ഹലോ ടേസ്റ്റി ബഡ്സിലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ ഈ വിൻ്റർ സീസണിലേക്ക് പറ്റിയ ഒരു വെജിറ്റബിൾ സൂപ്പാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് നല്ലൊരു ഹെൽത്തി ആയ സൂപ്പാണ് ഇത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം കാണുന്ന ബെൽ ബട്ടണിലും കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ക്യാപ്സിക്കം, ക്യാരറ്റ്, ക്യാബേജ്, സ്പീനച്ച്, കോൺ, ടൊമാറ്റോ ഇതൊക്കെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് സൂപ്പ് തയ്യാറാക്കാവുന്നതാണ്. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കണം. അതൊന്ന് മെൽറ്റായി കഴിയുമ്പോൾ എടുത്തു വച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. അതൊന്ന് വഴന്നു കഴിയുമ്പോൾ ഒരു ബൗള് സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വഴറ്റി കഴിയുമ്പോഴാണ് നമ്മൾക്ക് ഈ എടുത്തു വെച്ച വെജിറ്റബിൾസ് എല്ലാം ചേർക്കേണ്ടത്. ഞാനിതിലേക്ക് ഒരു ചെറിയ ബൗള് ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ച് ചേർത്ത് കൊടുത്തു. ശേഷം ക്യാബേജ്, അതിനുശേഷം സ്പീനച്ച് ചേർത്ത് കൊടുത്തു. ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കണം. ഒപ്പം ടൊമാറ്റോയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്, വെജിറ്റബിളിലേക്ക് ഉപ്പ് പിടിക്കാനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. തണുപ്പ് കാലത്ത് ഇത് സൂപ്പ് കഴിക്കുന്നത് വെജിറ്റബിൾസ് ഇതെല്ലാം ഉള്ളത് കൊണ്ടും നല്ലതാണ്. പിന്നീട് കോൺ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഒരു 2 മിനിറ്റ് മൂടി വേവിച്ചെടുക്കാം. വെജിറ്റബിൾസൊക്കെ ഒന്ന് ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 3 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഒരു 2 മിനിറ്റ് കൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺ ഫ്ലോർ കലക്കി വെച്ചിട്ടുള്ളതാണ് 1/2 കപ്പ് വെള്ളത്തിൽ. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരു ഹെൽത്തി സൂപ്പാണ്. എല്ലാ വെജിറ്റബിൾസും ആഡ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പാണ്. തണുപ്പ് കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഈ സൂപ്പ് എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ ചില്ലി സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ 1/4 ടീസ്പൂൺ സോയ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം സൂപ്പിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെജിറ്റബിൾസിൽ മാത്രമല്ലേ ഉപ്പിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പിട്ടിട്ടില്ല. അടച്ച് വെച്ച് 2 മിനിറ്റ് വേവിച്ചതിന് ശേഷം ടൊമാറ്റോ സോസാണത് 1/2 ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയായ ഹെൽത്തിയായൊരു വെജിറ്റബിൾ സൂപ്പ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അടുപ്പ് ഓഫ് ചെയ്തിട്ട് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി,
ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. 1/2 ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റേ ഹാപ്പി. താങ്ക്സ് ഫോർ വാച്ചിങ്.